എല്ലാവർക്കും അസ്സലാമലൈക്കും. ഇൻഷാ അല്ലാഹ് ഇന്നൊരു ഫുൾ ഡേ ഷൂട്ട് ചെയ്യാനാണ് പ്ലാന്. എത്രത്തോളം നടക്കുന്നുള്ളത് അറിയില്ല. അപ്പം ഇന്ന് രാവിലെ തന്നെ ഇതാ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പരിപാടിയാണ്. ഞാൻ ഇന്ന് രാവിലെ കഴിച്ചത് ബ്രെഡും ചീസുമായിരുന്നു. അതൊന്ന് ബട്ടറിൽ ടോസ്റ്റ് ചെയ്തിട്ട് ആദ്യം എന്താ ഒരു സ്പൂണ് ചീസ് എടുത്തിട്ട് ബ്രെഡിൽ സ്പ്രെഡ് ചെയ്യും. പിന്നെ നമ്മളൊരു പാൻ വെച്ചിട്ട് ചൂടായതിനു ശേഷം ബട്ടർ ഇട്ട് കൊടുക്കും. അതൊന്ന് മെൽട്ടായി കഴിഞ്ഞാൽ നമ്മൾ ബ്രെഡ് വെച്ച് കൊടുത്തിട്ട് രണ്ട് സൈഡും ഒന്ന് മുരിയിപ്പിച്ചെടുക്കും. ഈസിയാണ്, പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റുമാണ്. പിന്നെ ചീസൊക്കെ ഇഷ്ടമുള്ള മക്കളാണെങ്കിൽ എന്തായാലും ഇതിഷ്ടപ്പെടും. അപ്പോൾ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു ഐറ്റം കൂടെയാണ്. രണ്ട് സൈഡും മുരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ കോഫിയാണ് ഉണ്ടാക്കുന്നത്. പാലിതാ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഒരു ക്യൂബ് ഷുഗർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര സ്പൂണ് കോഫി പൗഡർ ആഡ് ചെയ്തിട്ടുണ്ട്. പാല് തിളച്ചു ചേർത്തിട്ടുണ്ട്. അങ്ങനെതാ കോഫി റെഡിയായി. ഇനി ഇതാ ഞാനൊന്ന് ബ്രെഡ് പൊട്ടിച്ച് കാണിച്ചു തരാം. ചീസ് എത്രത്തോളം അതിൽ മെൽട്ടായിട്ടുണ്ടാവുമെന്ന്. നല്ല ടേസ്റ്റാണ് ഇത് കേട്ടോ, ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇന്ന് ഉച്ചക്കൊക്കെയുള്ള ഫുഡിൻ്റെ കൂടെ ട്യൂണ കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാനത് കാശ്മീർ എന്നുള്ള ബ്രാൻഡിൻ്റെ ട്യൂണയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും വലിയുള്ളിയും എല്ലാം കൂടെ ഒരുമിച്ച് ചോപ്പറിലിട്ടിട്ട് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തു. അതിനുശേഷം ഒരു പാൻ വെച്ച് ഓയിൽ ഒഴിച്ച് ചൂടായതിനു ശേഷം നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ച വെജിറ്റബിൾസൊക്കെ അതിലിട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു വെല്ലുള്ളിയാണ് കേട്ടോ. പിന്നെ ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ട് വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളൂ. പിന്നെ രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ആ വെജിറ്റബിൾസ് ഓൾമോസ്റ്റ് ഇങ്ങനെ വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ മസാലപ്പൊടികളൊക്കെ ആഡ് ചെയ്യാം. ആദ്യം തന്നെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് നമ്മളെ മസാലപ്പൊടികൾ ആഡ് ചെയ്യാം. ഒരു സ്പൂണ് മുളകും പൊടിയും അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഫിഷ് മസാലയും ആണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ 3 മസാലകളും നന്നായിട്ട് നമുക്ക് വഴറ്റി കൊടുക്കാം. ആ മസാലകളൊന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്ക് നമ്മളെ ട്യൂൺ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആരെങ്കിലും നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെ നമ്മളെ മസാലയൊക്കെ വെന്ത് വന്നപ്പോൾ നമ്മൾ ചോപ്പറിൽ തന്നെ കട്ട് ചെയ്തെടുത്ത ടൊമാറ്റോ കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുകൂടെ ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് ട്യൂൺ ആഡ് ചെയ്യാം. അങ്ങനത്തെ നമ്മളെ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. മസാല റെഡിയായി. ഇനി നമുക്ക് നമ്മളെ ട്യൂണ ആഡ് ചെയ്യാം. ട്യൂണയിൽ കുറച്ച് ഓയിൽ അധികം ഉണ്ടാവും. ഞാനിപ്പോൾ കുറച്ച് ഓയിൽ കളഞ്ഞതിന് ശേഷമാണ് ഞാൻ ട്യൂണത്തിലേക്ക് ആഡ് ചെയ്യൽ. അപ്പോൾ ഞാൻ എന്താ ഫുള്ള് ട്യൂണയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് കുക്ക് ചെയ്തെടുക്കൽ. ഒരു 5 മിനിറ്റ്സ് മതി. ഓൾറെഡി കുക്കായ സാധനമാണല്ലോ. പിന്നെ നമ്മളൊന്ന് മസാല അതിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഉള്ള സമയം മാത്രം മതി. അങ്ങനെ ഇതാ നമ്മൾ ട്യൂണ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ ചോറിന് മാത്രമല്ല കേട്ടോ, ചപ്പാത്തിക്കും സാൻഡ്വിച്ച് ഉണ്ടാക്കാനും ഒക്കെ പറ്റിയ ഐറ്റമാണ് ട്യൂണ. പിന്നെ വളരെ എളുപ്പമാണ്. അങ്ങനെ ഇതാ ട്യൂണ റെഡിയായി. ചോറുണ്ട്, ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ക്യാബേജും ക്യാരറ്റും ഉപ്പേരിയാണ്. മോരുകറി, ട്യൂണ, ചമ്മന്തി ഉണ്ട്. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും അതുവരെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഫിഷ് ഇതാ ഫ്രൈ ആയിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതൊക്കെയായിരുന്നു ഞങ്ങൾക്ക് ഇന്ന് ഉച്ചക്ക്. വൈകുന്നേരത്തെ സ്പെഷ്യലൊന്നുമില്ല, നമ്മൾ നോർമൽ പാൽ ചായയും പിന്നെ കുറച്ച് ബേക്കറി ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇതാ അതിന് സ്കൂളിൽ വന്നിട്ടുണ്ട്. ഇന്ന് സ്കൂളിൽ നവംബർ 14 സെലിബ്രേഷൻ ആയിരുന്നു, ചിൽഡ്രൻസ് ഡേയുടെ. അപ്പോൾ അതിനൊന്ന് കളറിങ് എന്തോ ഉണ്ടായി എന്നൊക്കെ പറഞ്ഞ് കഥകളൊക്കെ പറഞ്ഞു തരികയാണ്. കളറിങ് ചെയ്തിട്ട് A+ കിട്ടി, കീപ്പ് ഇറ്റ് അപ്പ് കിട്ടി എന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ ഹാപ്പി ആയിരുന്നു. അപ്പം അങ്ങനെ അവന് സ്കൂളിൽ നിന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ പാർക്കിലൊന്ന് പോയി കുറച്ച് നേരം ഇങ്ങനെ അവനോടങ്ങനെ കളിച്ചു. അങ്ങനെ അവൻ്റെ കളിയൊക്കെ കഴിഞ്ഞ് നമ്മളവിടെ നിന്ന് പോന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റും ചെയ്യണേ. അങ്ങനെ തന്നെ നമ്മൾ നേരെ പോണത് ഫുഡ് വാങ്ങിക്കാനാണ്. മോനിക്ക് പിസ്സ വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം അങ്ങനെ നേരെ അത് വാങ്ങാൻ പോയി. അവൻ വെജിറ്റേറിയനാണ്, ചിക്കനൊന്നും കഴിക്കില്ല, അതുകൊണ്ട് വെജ് പിസ്സയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മൾ ഇന്നത്തെ വിശേഷം. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് പെട്ടെന്ന് കാണാം. Be the light things on you.